നമസ്കാരം. ഞാൻ ഉത്തമൻ കാടഞ്ചേരി. ഉത്തര ക്രിയേഷൻസ് എന്ന ക്രിയേറ്റീവ് ചാനലിൻ്റെ 4ാമത് പ്രോഗ്രാമിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ ആദ്യത്തെ ഡോക്യുമെൻ്ററി ആയ കണ്ണൻ സൂരജ് ദ ഫോട്ടോഗ്രാഫർ എന്ന പ്രോഗ്രാം വളരെ നല്ല സ്വീകാര്യത ലഭിച്ചു. അതിനുശേഷം ശ്രീ പി രാമചന്ദ്രൻ എന്ന പ്രശസ്ത കവിയുടെ 2 കവിതകളുടെ പിറവി എങ്ങനെയാണെന്ന് പ്രേക്ഷകരോട് അദ്ദേഹം തന്നെ വിശദീകരിച്ചു. ഇനി പ്രമുഖനായ മറ്റൊരു കവിയുടെ കവിത ജനിച്ച വഴിയിലൂടെ നമുക്കൊന്ന് പോവാം. അത് അദ്ദേഹം തന്നെ നിങ്ങളോട് പറയും. ഈ കവിയെ നിങ്ങൾക്ക് സുപരിചിതനാണ്. മറ്റാരുമല്ല, ശ്രീ ആലങ്കോട് ലീലാകൃഷ്ണൻ. അദ്ദേഹത്തിൻ്റെ ഹിന്ദോളം എന്ന കവിത ജനിച്ചത് എങ്ങനെയെന്നും ആ കവിത അദ്ദേഹത്തിൻ്റെ ശബ്ദത്തിലൂടെ തന്നെ പ്രേക്ഷകരായ നമുക്ക് കേൾക്കുകയും ചെയ്യാം. 1984-ലോ 85-ലോ ആണ് ഹിന്ദോളം എന്ന കവിത ഞാൻ എഴുതുന്നത്. ആ കവിത എഴുതിയതിൻ്റെ പിന്നിലൊരു കഥയുണ്ട്. കഥയല്ല, ഒരു അനുഭവം. NN കക്കാട് അസുഖബാധിതനായി കോഴിക്കോട് വിശ്രമിക്കുകയായിരുന്നു. തുഞ്ചൻ പറമ്പിലെ കവികളുടെ വിദ്യാരംഭവുമായി ബന്ധപ്പെട്ട് കക്കാടും ശ്രീധരനുണ്ണിയും BA കേശവൻ നമ്പൂതിരിയും കുഞ്ഞുണ്ണി മാഷും KV രാമകൃഷ്ണനും PM പള്ളിപ്പാടുമൊക്കെ സ്ഥിരമായി തുഞ്ചൻ പറമ്പിൽ വന്ന് താമസിച്ചിരുന്ന കാലത്തെ ഒരു വലിയ സൗഹൃദം എനിക്ക് കക്കാടുമായിട്ടുണ്ടായിരുന്നു. PM പള്ളിപ്പാട് പറഞ്ഞു, നമുക്കൊരു ദിവസം കക്കാടിനെ കാണാൻ പോകണം. അങ്ങനെ കോഴിക്കോട് ശ്രീരാമകൃഷ്ണാശ്രമം സ്കൂളിൽ ഒരു കവിയരങ്ങ് കഴിഞ്ഞ് ഞാനും പള്ളിപ്പാട് മാഷും കക്കാടിനെ കാണാൻ ക്ലിം ഹൗസിൽ ചേവായൂരിൽ പോയ അനുഭവമാണ് ഈ കവിതയ്ക്ക് ആധാരമായത്. അന്ന് തൊണ്ടയ്ക്ക് ക്യാൻസർ ബാധിച്ച് ഒരു ഓപ്പറേഷന് പോകാനുള്ള സാഹചര്യത്തിലായിരുന്നു കക്കാട് എന്നാണ് ഓർമ്മ. ഏതായിരുന്നാലും ക്ഷീണിതനായിരുന്നു, നല്ല വേദന അനുഭവിക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കുറേ നേരം സംസാരിച്ചിരുന്നു. പെട്ടെന്ന് പോരാനാണ് പോയത്. പക്ഷേ കക്കാട് നിർത്താതെ കവിതയെക്കുറിച്ച്, സംഗീതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അദ്ദേഹം ചെണ്ടവാദനം ശീലിച്ച കാലം, കുറച്ചു കാലം ചെണ്ടക്കാരനായ കാലം, സംഗീതത്തോടുള്ള അദ്ദേഹത്തിൻ്റെ ഇഷ്ടം, അതൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോഴിടയ്ക്ക് വേദന അനുഭവിക്കുന്നുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. പള്ളിപ്പാട് മാഷ് ചോദിച്ചു, വേദന ഉണ്ടോ കക്കാടെ? ഉറക്കെ ചിരിച്ചുകൊണ്ട് കക്കാട് പറഞ്ഞു, എടോ, ക്യാൻസറിന്റെ വേദനയാടോ വേദന. കഠിനമായ വേദന കടിച്ചമർത്തിക്കൊണ്ട് കക്കാട് ചിരിച്ച ചിരി എൻ്റെ മനസ്സിൽ നിന്ന് മാഞ്ഞില്ല. ഞങ്ങൾ പോരാൻ പുറപ്പെട്ടിട്ടും പറഞ്ഞയക്കാതെ സംസാരിച്ചുകൊണ്ടേയിരുന്നു. ഓപ്പറേഷന് പോകേണ്ട ദിവസങ്ങൾക്ക് തൊട്ടടുത്തെന്നോ ആണ് ആ സംഭവം എന്നാണ് ഓർമ്മ. ഏതായിരുന്നാലും അതൊക്കെ കഴിഞ്ഞ് കുറച്ച് മാസങ്ങൾക്ക് ശേഷം ഒരു സംഗീതജ്ഞന്റെ ചരിത്രം വായിക്കാനിട വന്നു. പാട്ടുകാരനായിരുന്ന അദ്ദേഹത്തിന് തൊണ്ടയ്ക്ക് ശസ്ത്രക്രിയ നടത്തേണ്ടി വന്നൊരു ദുരന്തമായിരുന്നു ആ ചരിത്രം. ഇത് രണ്ടും മനസ്സിൽ കിടന്നിട്ടായിരിക്കണം ഹിന്ദോളം എന്ന കവിത ഉണ്ടായത് എന്നാണ് എൻ്റെ ഓർമ്മ. ഹിന്ദോളത്തിലെ നായകൻ ഒരർത്ഥത്തിൽ ഒരു ബോധധാരാ സമ്പ്രദായത്തിൽ തൻ്റെ അനുഭവം പറയുന്ന നായകൻ രോഗിയാണ്, ഒരു സംഗീതജ്ഞനുമാണ്. ഈ 2 അനുഭവങ്ങൾ ഉള്ളിൽ കിടന്നുണ്ടായതാണ് ഹിന്ദോളം എന്ന കവിത എന്നാണ് എൻ്റെ ഓർമ്മ. ഹിന്ദോള രാഗം രാത്രികാലത്ത് ആലപിച്ചാൽ നിലാവിന് സാന്ദ്രത കൂടും എന്നാണ് ഒരു വിശ്വാസം. അതൊക്കെ മനസ്സിൽ കണ്ടുകൊണ്ട് അറിയാതെ ഉണ്ടായ കവിതയാണ് ഹിന്ദോളം. ഹിന്ദുസ്ഥാനി സംഗീതത്തിലെ ഒരു രാഗത്തിൻ്റെ പേരാണ് ഹിന്ദോളം. രാത്രി നിലാക്കടലായി നിറയുന്നു, നോക്കുക
താരകൾ പൂത്തു നിറഞ്ഞൊരു വാനം, ഹിന്ദോളത്തിൻ യാമം. പാടട്ടെ ഞാനെൻ പ്രിയരാഗം. രാത്രി നിലാക്കടലായി നിറയുന്നു, നോക്കുക താരകൾ പൂത്തു നിറഞ്ഞൊരു വാനം, ഹിന്ദോളത്തിൻ യാമം. പാടട്ടെ ഞാനെൻ പ്രിയരാഗം. നീയും ഞാനും സ്വരങ്ങളാവുക, നമ്മുടെ ജന്മമലിഞ്ഞേ തീരും ഒരാലാപന സുഖലയ നിർവൃതിയിൽ. നാം ഒരു രാഗ മഹാനദിയാവുക. ബോധമുണർന്ന നിമേഷം തൊട്ടേ പാടുകയല്ലോ ഞാനൊരു രാഗം. മൂലാധാരമഹസിൽ നിന്നും ഉറക്കമുണർന്നോരമൃതസ്പന്ദം, ജീവാത്മാവിനുച്ചിയിലുണരും നാദശ്രീതൻ അത്ഭുത പത്മപരാഗം തേടി. പ്രാണഞരമ്പുകൾ ഏതോ മന്ത്രപ്പൊരുളേ പാടി. ബോധമുണർന്ന മുഹൂർത്തം തൊട്ടേ പാടുകയല്ലോ ഞാനൊരു രാഗം. മൂലാധാരമഹസിൽ നിന്നും ഉറക്കമുണർന്നോരമൃതസ്പന്ദം, ജീവാത്മാവിനുച്ചിയിലുണരും നാദശ്രീതൻ അത്ഭുത പത്മപരാഗം തേടി. പ്രാണഞരമ്പുകൾ ഏതോ മന്ത്രപ്പൊരുളേ പാടി. പിന്നെയുടഞ്ഞു തകർന്നു നാദം ബ്രാഹ്മമുഹൂർത്തക്കുളിരിൽ. സാധക നിത്യാഭ്യാസം കറകൾ തീർത്തൊരു ശബ്ദത്തിൽ. കരടായി രോഗം പാടിയൊഴിച്ചൊരു നോവുകളെല്ലാം തൊണ്ടയിൽ വിങ്ങി നിറഞ്ഞു, പൊട്ടിപ്പഴുത്ത് നീറിപ്പടർന്നു. പിന്നെ പാടിയതെല്ലാം നോവിൻ രാഗം. നാളെ കീറുകയാണീ കണ്ഠം, നാദം നിന്ന് വിതുമ്പിയ നാളം. പാടാനാവുകയില്ലിനി എന്നൊരു വിധിവാൾ തൂങ്ങുകയാണ് ശിരസിൽ. അർബുദരോഗാണുക്കൾ തിന്ന് ചിലമ്പിപ്പിച്ചൊരു നാദവുമായി പാടട്ടെ ഞാൻ ഇന്ന് നിനക്കായി എൻ പ്രിയരാഗം ഹിന്ദോളം. നാളെ കീറുകയാണീ കണ്ഠം, നാദം നിന്ന് വിതുമ്പിയ നാളം. പാടാനാവുകയില്ലിനി എന്നൊരു വിധിവാൾ തൂങ്ങുകയാണ് ശിരസിൽ. അർബുദരോഗാണുക്കൾ തിന്ന് ചിലമ്പിപ്പിച്ചൊരു നാദവുമായി പാടട്ടെ ഞാൻ ഇന്ന് നിനക്കായി എൻ പ്രിയരാഗം ഹിന്ദോളം. ഏതൊരപാരത ചൂഴും കടലിന്നിരു തീരങ്ങളിലാകെ നിറഞ്ഞൊരു സാന്ദ്ര നിലാവല പടരുന്നു. ഏതൊരപാരത ചൂഴും കടലിന്നിരു തീരങ്ങളിലാകെ നിറഞ്ഞൊരു സാന്ദ്ര നിലാവല പടരുന്നിപ്പോൾ. എന്തൊരു നിർവൃതി നീയും ഞാനും നീല നിലാവിൽ മുങ്ങിയരാവും മായുകയല്ലോ വിസ്മൃതിയിൽ. ആദിധ്വനിയിൽ നിന്ന് പ്രതിധ്വനിയായി വളർന്ന് പ്രപഞ്ചം നിറയെ ഒരോങ്കാര കടലല നിറയുമ്പോൾ. ആദിധ്വനിയിൽ നിന്ന് പ്രതിധ്വനിയായി വളർന്ന് പ്രപഞ്ചം നിറയെ ഒരോങ്കാര കടലല നിറയുമ്പോൾ. നീയും ഞാനും പരമാണുക്കൾ പോലെ അലിഞ്ഞതിലൊഴുകിയിടുമ്പോൾ. രാവേറെ ചെന്നെന്നോ വെറുതെ എന്തിന് കേവല സമയ വിഷാദം. നിശ്ചലമല്ലോ കാലം, നിശ്ചലമല്ലോ കാലം. വിരലാൽ ഷഡ്കാലങ്ങളിൽ താളമളന്ന് മൃദംഗസ്പന്ദമുണർത്തുമ്പോഴും നിശ്ചലമെല്ലാം
ആരാധാരപ്പടികൾ കയറും നിർവൃതി എന്നെ. നിശ്ചലമല്ലോ കാലം, വിരലാൽ ഷഡ്കാലങ്ങളിൽ താളമളന്ന് മൃദംഗസ്പന്ദമുണർത്തുമ്പോഴും നിശ്ചലമെല്ലാം ആരാധാരപ്പടികൾ കയറും നിർവൃതി എന്നെ. സ്വരവിന്യാസലയങ്ങളിൽ അറിയാതൊഴുകുമ്പോൾ പരകോടി ദളങ്ങൾ വിടർന്ന് സഹസ്രാരത്ഭുത പത്മമുണർന്ന് തെളിഞ്ഞോരമൃതക്കടലിൻ വെണ്മയിലല്ലോ മുങ്ങുന്നു നാം. സ്വരവിന്യാസലയങ്ങളിൽ അറിയാതൊഴുകുമ്പോൾ പരകോടി ദളങ്ങൾ വിടർന്ന് സഹസ്രാരത്ഭുത പത്മമുണർന്ന് തെളിഞ്ഞോരമൃതക്കടലിൻ വെണ്മയിലല്ലോ മുങ്ങുന്നു നാം. അല്ല വെളിച്ചം പൊലിയുന്നെന്നോ, അല്ല വെളിച്ചം പൊലിയുന്നെന്നോ, തിമിരക്കാഴ്ചകളെന്നോ കണ്ടവ എന്തിത് പെട്ടെന്നെല്ലാ വെണ്മയുമേതൊരു രാവിൽ വീണലിയുന്നു. അല്ല വെളിച്ചം പൊലിയുന്നെന്നോ, തിമിരക്കാഴ്ചകളെന്നോ കണ്ടവ എന്തിത് പെട്ടെന്നെല്ലാ വെണ്മയും ഏതൊരു രാവിൽ വീണലിയുന്നു. നിർത്തുവതാരീ താളം, നിർത്തുവതാരീ താളം, നാദം പറിച്ചെടുക്കുവതാരിത്. നെഞ്ചിൻ കൂടും വിട്ട് പിടഞ്ഞു പറന്ന് നിലാവിൻ പക്ഷി മടങ്ങുന്നെന്നോ. നിർത്തുവതാരീ താളം, നാദം പറിച്ചെടുക്കുവതാരിത്. നെഞ്ചിൻ കൂടും വിട്ട് പിടഞ്ഞു പറന്ന് നിലാവിൻ പക്ഷി മടങ്ങുന്നെന്നോ. കരയുവതാരിത്, കര കാണാത്തൊരിരുട്ടിൽ മുങ്ങിത്താഴുമ്പോഴും താങ്ങുവതാരിത്. കരയുവതാരിത്, കര കാണാത്തൊരിരുട്ടിൽ മുങ്ങിത്താഴുമ്പോഴും താങ്ങുവതാരിത്. നിന്നിലലിഞ്ഞേ തീരുകയാണെൻ ജീവിതരാഗം. കരയുവതാരിത്, കര കാണാത്തൊരിരുട്ടിൽ മുങ്ങിത്താഴുമ്പോഴും താങ്ങുവതാരിത്. നിന്നിലലിഞ്ഞേ തീരുകയാണെൻ ജീവിതരാഗം. തീരുകയാണെൻ ജീവിതരാഗം.